നമസ്കാരം, ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് എന്താ വെച്ചാൽ ഒരു യുവ സംരംഭകനായ ഒരു ആളെയാണ്. അതായത് ഒരു വീട്ടിൽ തന്നെ നമുക്ക് പന്നി ഫാമും കാര്യങ്ങളും എങ്ങനെ നമുക്ക് ലാഭകരമായി കൊണ്ടുപോകാം, എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ വേണ്ടതെന്നാണ് ഞങ്ങളുടെ പ്രേക്ഷകർക്ക് ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് കിടക്കാം. നമസ്കാരം, എന്താ വിശേഷം? നല്ല വിശേഷം. നല്ല വിശേഷം. ഫാമൊക്കെ എങ്ങനെയാണോ? കുഴപ്പമില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളുടെ ഫാമും കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്തലാണ്. അപ്പോൾ നമുക്ക് അതിലേക്ക് നോക്കാം. ഓക്കെ, ഫാം എവിടെ? നമ്മളെ ബാക്കിലാണല്ലേ. അപ്പോൾ എന്തൊക്കെയാ ധർമ്മേട്ടാ ഫാമിലത്തെ വിശേഷങ്ങൾ? ഫാമിലെ വിശേഷം അങ്ങനെ പോകുന്നുണ്ട്, തട്ടിമുട്ടിട്ട് പോകണം. ഇപ്പോൾ 10-75 സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. 80 വരെയൊക്കെ ഇടാം. ഇപ്പം എത്ര ഉണ്ട്? ഇതിലിപ്പോ 10-35 35 ബാക്കി ഈസ്റ്റർ കഴിഞ്ഞില്ലേ, ഈസ്റ്ററിന് കൊടുത്തു. ഓക്കെ, നമുക്ക് ഒരു 100 വരെ ചെയ്യാനുള്ള സൗകര്യം ബയോഗ്യാസിന്റെ പ്ലാന്റ് മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ ധർമ്മേട്ടനായിട്ട് സംസാരിക്കാം. അപ്പോൾ അദ്ദേഹം നമുക്ക് പറഞ്ഞു തരും എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ നമുക്ക് നമ്മുടെ ധർമ്മേട്ടനായിട്ട് കുറച്ചുകൂടിയും കൂടുതൽ വിശേഷങ്ങൾ അദ്ദേഹത്തിന് എന്താ പറയാനുള്ളതെന്ന് നമുക്ക് നോക്കാം. ധർമ്മേട്ടാ, നമ്മൾ ഫാം തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം എത്ര കാലമായി? പന്നി ഫാം തുടങ്ങിയിട്ട് 4 വർഷമായി. 4 വർഷമായി. അതിന് മുന്നേ നമുക്ക് കുറച്ച് പശുവും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നടന്നിരുന്നത്. ഓക്കെ, അപ്പോൾ പന്നി ഫാമിലേക്ക് മാറിയിട്ട് 4 വർഷമായി. ധർമ്മേട്ടൻ ഈ ഫാം തുടങ്ങാനുള്ള കാരണം എന്താ? എന്തുകൊണ്ടാണ് ഈ ഫാം തുടങ്ങാനുള്ള കാരണം? ഫാം തുടങ്ങാൻ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വെറ്റിനറി ഹോസ്പിറ്റലിലെ ഡോക്ടറാണ് പന്നി ഫാമിലേക്ക് തിരിയാൻ കാരണം. അപ്പോൾ നമ്മുടെ ഒരു പശുവിന് വയ്യാതെയായിട്ട് ചികിത്സിക്കാൻ വന്നതാണ്. അപ്പോൾ നമ്മൾ സ്കൂളിൽ നിന്ന് കഞ്ഞിവെള്ളവും ഫുഡ് വേസ്റ്റ് കൊടുത്തിരുന്നു. ആ ഫുഡ് വേസ്റ്റ് കൂടുതലായിട്ട് കഴിച്ചിട്ടാണ് പശുവിന് വയ്യാതെയത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്കൊരു 10 പന്നീനെ വേണമെങ്കിൽ ചെയ്യാലോ, നല്ല സൗകര്യം ഉണ്ടല്ലോ. അങ്ങനെ ആ ഡോക്ടറുടെ ഒരു നിർദ്ദേശമാണ് നമുക്ക് അങ്ങനെയാണ് ഫാമിലേക്ക് വന്നത്, മാറിയത്. ഓക്കെ, നമ്മൾ പുതിയൊരാൾ ഇപ്പോൾ ഫാം തുടങ്ങുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് നമ്മളെ പ്രേക്ഷകരോട് പറയാനുള്ളത്? പുതിയ ഫാം തുടങ്ങുകയാണെന്ന് വെച്ചാൽ സ്ഥലം ആദ്യം നോക്കണം. ഓക്കെ, അതായത് വെള്ളത്തിന്റെ പ്രശ്നങ്ങളുണ്ടോ, പിന്നെ വെള്ളം അവിടെ നിൽക്കണ സ്ഥലമാണോ, അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കുക. പിന്നെ അധികം ആളില്ലാത്ത ഏരിയ കണ്ടെത്താം. ഓക്കെ, ആളുണ്ടെങ്കിലും അതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. പിന്നെ ഏറ്റവും നല്ല സ്ഥലം എന്ന് പറഞ്ഞിട്ട് ചുറ്റോറും മരങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ തന്നെ അവിടുന്ന് ഒരു നല്ല എയർ സർക്കുലേഷനും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പൊ അങ്ങനെ ഈ 2 പോയിന്റ് അല്ല, മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് അവിടുത്തെ ഈ ഇതിന്ന് വരുന്ന വേസ്റ്റ് മാനേജ്മെന്റ് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടോ എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. ഫുഡ് വേസ്റ്റ് ആണെങ്കിലും മറ്റു കാര്യങ്ങളാണെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമാണ് പന്നി ഫാം തുടങ്ങാൻ പറ്റുള്ളൂ. പിന്നത്തെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മള് പന്നി ഫാമിലേക്ക് മാത്രമുള്ളത് ഫുഡ് വേസ്റ്റ് ആണ് കൂടുതലായിട്ട് കൊടുക്കേണ്ടത്. ഇന്നത്തെ സാഹചര്യത്തിൽ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഒരിക്കലും ഇതിന് കാശ് കൊടുത്ത് വാങ്ങിയിട്ട് ഫുഡ് കൊടുത്താൽ മുതലാവില്ല. പിന്നെ അപ്പൊ ഈ നമ്മള് സ്ഥലവും കാര്യങ്ങളൊക്കെ കണ്ടെത്തിയിട്ട് ഇവർക്ക് ഉള്ള ഭക്ഷണം കണ്ടെത്തണം. ഫുഡ് കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ മാത്രമാണ് ഇത് മുന്നോട്ട് പോകുള്ളൂ. അപ്പൊ അങ്ങനൊരു മെയിൻ പ്രശ്നമുണ്ട്. പിന്നെ ഇതിലേക്ക് വരുന്ന ഈ വെയിലും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? അതിന്റെ വെയില് കൂട് എങ്ങനെയായാലും വടക്ക് തെക്ക് ഭാഗത്തേക്ക് കൂട് കെട്ടണം എന്നൊക്കെ ഉണ്ട്. അതൊന്നും അങ്ങനെയുള്ള വിഷയങ്ങളില്ല. നമ്മുടെ കാറ്റിനനുസരിച്ചുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്. പിന്നെ കൂട് എപ്പോഴും നല്ല ഹൈറ്റ് വേണം. എയർ സർക്കുലേഷൻ ഉണ്ട് വെച്ചാൽ ബെസ്റ്റ് ആണ്. അതല്ലെങ്കിൽ സ്വല്പം ബുദ്ധിമുട്ട് തന്നെയാണ്. അതാണ് ഞാൻ ഈ ചെറിയ കൂട്ടിൽ വലിയ കൂട്ടിലേക്ക് മാറ്റാനുള്ള കാരണം. പിന്നെ അതേപോലെ തന്നെ തിങ്ങിയൊക്കെ എടുക്കുമ്പോഴും എന്തൊക്കെ എയർ സർക്കുലേഷൻ ഉണ്ട് വെച്ചാൽ തന്നെ അവർക്ക് സുഖമാണ്. പിന്നെ ഈ നമ്മൾ ഈ കൂട് പണിയുമ്പോൾ ഇതിന്റെ വെള്ളം കൊടുക്കുന്നത്, പിന്നെ കൂടിന്റെ അളവും എത്ര മീറ്റർ, അങ്ങനെ അതിന്റെ എന്തെങ്കിലും കണക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, കൃത്യമായിട്ടുള്ള കണക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വെള്ളം കുടിക്കാനൊക്കെ ഓട്ടോമാറ്റിക് ഡ്രിങ്കിങ് സിസ്റ്റം വെച്ചാണ് ഏറ്റവും നല്ലത്. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വെള്ളം വേസ്റ്റ് ആവില്ല. കൂട് എപ്പോഴും ക്ലീൻ ആയിട്ട് ഡ്രൈ ആയിട്ട് കിടക്കും. അത് ഉണ്ടെങ്കിൽ ബെസ്റ്റായി. പിന്നെ കൂട് പണിയണതിനനുസരിച്ച് ബയോഗ്യാസ് പ്ലാന്റ് പണിയണം. 10 പണിയണുള്ളൂ, അല്ല വളർത്തണുള്ളൂ വെച്ചെങ്കിലും ബയോഗ്യാസ് പ്ലാന്റ് നിർബന്ധമാണ്. നമ്മുടെ പ്രേക്ഷകരുടെ ശ്രദ്ധയ്ക്ക് നമ്മൾ 10 പന്നികൾ ഉള്ളെങ്കിലും നമുക്ക് ബയോഗ്യാസ് പ്ലാന്റ് നിർബന്ധമാണ്. അത് വേസ്റ്റ് മാനേജ്മെന്റിനുള്ളതാണ്. അതിൽ നിന്ന് തന്നെ നമുക്ക് വേറെ കുറച്ച് കാര്യങ്ങൾ കൂടിയും ചെയ്യാൻ പറ്റും. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഓക്കെ, പിന്നെ നമ്മൾ ഈ കൂടിന്റെ അളവ് എങ്ങനെയാ വേണ്ട? അതായത് ഇത്ര 10, 10, 10, 14 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അളവിലേക്ക് 10 വളർത്താനുള്ള 10 10 വളർത്താൻ പറ്റും. ഓക്കെ, അങ്ങനെയാണ് അതിന്റെ ഒരു സ്ക്വയർ മീറ്ററിലാണ് ഇപ്പൊ ഒരെണ്ണം ഡിപ്പാർട്ട്മെന്റ് കണക്ക്. അപ്പോൾ നമ്മുടെ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യമാണ് നമുക്ക് ഈ പന്നി ഫാം എന്ന് പറയുന്നത് എത്രത്തോളം ലാഭകരമാണ്. ഈ പുതിയ ആളുകൾ ഈ മേഖലയിലേക്ക്, ഈ ഫാം മേഖലയിലേക്ക് കിടക്കുമ്പോൾ
അത് ലാഭകരമാകുമോ അതോ നഷ്ടത്തിലാകുമോ ഒക്കെ നമുക്ക് അദ്ദേഹത്തിനോട് തന്നെ ചോദിച്ചറിയാം. അദ്ദേഹം വ്യക്തമായിട്ട് നമ്മുടെ പ്രേക്ഷകർക്ക് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ഞാൻ ചോദിക്കാം ധർമ്മേട്ടാ, അപ്പോൾ ഈ ഒരു ഫാം സത്യത്തിൽ അത് ലാഭകരമാണോ, അല്ലെങ്കിൽ അത് എങ്ങനെ ലാഭകരമാക്കാം എന്നൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുമോ? പന്നി ഫാം ലാഭകരമാണോ എന്ന് ചോദിച്ചാൽ ലാഭകരം തന്നെയാണ്. എന്താ വെച്ചാൽ നമുക്ക് തീറ്റയ്ക്ക് ചെലവ് വരുന്നില്ല. പശു ആണെങ്കിൽ കാലിത്തീറ്റയ്ക്ക് പൈസ വേണം, വൈക്കോലിന് പൈസ വേണം. ഈ പന്നി ഫാമിനെ സംബന്ധിച്ച് പൈസ ഇല്ലാത്തതാണ് ഇതിന്റെ മെയിൻ ലാഭം എന്ന് പറയുന്നത്. ഇപ്പൊ നമുക്ക് തീറ്റയാണെങ്കിലും ഹോട്ടലിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ ഹോട്ടലിൽ നിന്ന് നമുക്ക് പൈസ ഇങ്ങോട്ടാണ് കിട്ടുക. കോഴി വേസ്റ്റ് നിന്നാണെങ്കിലും നമുക്ക് പൈസ ഇങ്ങോട്ട് കിട്ടും. അപ്പൊ അതൊക്കെ നമുക്കൊരു ലാഭം തന്നെയാണ്. പിന്നെ ഇത് നഷ്ടത്തിലേക്ക് പോണത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ തീറ്റ കംപ്ലീറ്റ് വാങ്ങി കൊടുക്കുകയാണെന്ന് വെച്ചാൽ പിണ്ണാക്ക്, തവിട്, മറ്റേ കാര്യങ്ങളൊക്കെ ഇവരുടെ ഫീഡ് വാങ്ങി കൊടുക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ലാഭമല്ല. പിന്നെ ഇത് ലാഭകരമാക്കണത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലോക്കൽ സെയിൽ ചെയ്താൽ ലാഭമാണ്. അല്ലാതെ നമ്മള് ഇത് ലൈവ് വെയിറ്റിന് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ലാഭമല്ല. ലൈവ് വെയിറ്റ് എന്ന് പറയുമ്പോൾ എത്രയാണ് ഇപ്പോൾ നിലവിലത്തെ ഒരു മാർക്കറ്റ് റേറ്റ്? ഇപ്പൊ 125-130 വരെ ഉണ്ട് കിലോ. ഇത് ഈ ലോക്ക്ഡൌണിന്റെ ടൈമില് 90 രൂപ 95 രൂപയായിരുന്നു. അപ്പൊ അത് ഇങ്ങനെ മാറി ഈസ്റ്റർ ഒക്കെ കഴിഞ്ഞപ്പോ ഇപ്പൊ 125 ആയിട്ടുണ്ട്. ഇപ്പൊ 125 ആണെങ്കിൽ പോലും നമുക്ക് നഷ്ടമാണ്. ലാഭം ആക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരെണ്ണം ഇപ്പൊ ഒരു ചെറിയ കർഷകനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പരമാവധി ലോക്കൽ സെയിൽ ചെയ്യണം. ലോക്കൽ സെയിൽ ചെയ്തെങ്കിൽ മാത്രമാണ് നമുക്ക് ലാഭമാക്കാൻ പറ്റും. ഇപ്പൊ ഈ 125 രൂപ കിട്ടിയിട്ട് ഒരു 100 കിലോ വെയിറ്റ് ഉള്ള പന്നീനെ കൊടുത്താൽ നമുക്ക് കിട്ടുക 12,500 റുപ്യാണ്, അല്ലെങ്കിൽ 13,000 കൂട്ടുക. അതിൽ കൂടുതൽ കിട്ടില്ല. അത് കുട്ടീനെ വാങ്ങണ ആളാണെങ്കിൽ 4,000 രൂപ കുട്ടിക്ക് പോകും. പിന്നെ ചെലവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിട്ടുന്ന പൈസ തുച്ഛമായിട്ടുള്ളതാണ്. ആ നേരെ ലോക്കൽ സെയിൽ ചെയ്യുകയാണെങ്കിൽ 280 രൂപ മുതൽ 300 രൂപ വരെ വാങ്ങണ്ട ഒരു കിലോ മീറ്റിന്. അപ്പൊ ലോക്കൽ സെയിൽ ചെയ്യണം. ഒരു 100 കിലോന്റെ ഒക്കെ കട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു 25% വേസ്റ്റേജ് വരും. ബാക്കി 75 കിലോ സെയിൽ ചെയ്യാൻ പറ്റും. അപ്പൊ അതാണ് ലാഭത്തിലേക്ക്. പിന്നെ ഇപ്പൊ നമ്മള് പണിയെടുത്താൽ തന്നെയാണ് രക്ഷയുള്ളൂ. അതെ, അത് ശരിയാണ്. പിന്നെ ഞാൻ ഒരു കാര്യം ചോദിക്കണത് എന്താ വെച്ചാൽ നമ്മള് പണിക്കാരെ വെച്ചിട്ടോ നമ്മളൊരു അത് മെയിൻ ഒരു കാര്യമാണ്. നമ്മൾ തന്നെ അതിന്റെ അതായത് ഒരു ചെറിയൊരു ഫാം തുടങ്ങുമ്പോൾ ഏകദേശം ഒരു 10-30 പിഗുകളുള്ള പന്നികളുള്ള ഒരു ഫാം തുടങ്ങുമ്പോൾ നമ്മൾ തന്നെ ചെയ്യണം. അല്ലാതെ പണിക്കാരെ വെച്ചിട്ട് ഒരിക്കലും ചെയ്യാതെ അതിൻ്റെ A to Z കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്യുകയാണെങ്കിൽ ആ ഒരു കൂലിയും ആ ഒരു ലാഭം കൂടി നമുക്ക് പറ്റും. അപ്പോൾ അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. എനിക്ക് വേറൊരു കാര്യം ചോദിക്കാനുള്ളത് എന്താ വെച്ചാൽ നമ്മൾ ഈ ഒരു സാധാരണ ഒരു കുടുംബം ഈ ഒരു ഫാം ഒരു 10-20 പന്നികൾക്ക് വളർത്താൻ വേണ്ടി വരുമ്പോൾ എങ്ങനെയാണ് അതിൻ്റെ ഫുഡിൻ്റെ കാര്യങ്ങളും അതേപോലെ തന്നെ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? ഫുഡ് നമുക്ക് എവിടെ നിന്നാണ് ഫുഡിൻ്റെ അവൈലബിലിറ്റി നിങ്ങൾക്ക് ലഭ്യമാവുന്നത്? ഫുഡ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മൾ കുറച്ച് കോഴി വേസ്റ്റിനെയാണ് ആശ്രയിക്കുന്നത്. പിന്നെ നമ്മൾ അവിലിന്റെ തവിട്, പിണ്ണാക്ക്, തേങ്ങ പിണ്ണാക്ക്, അങ്ങനെ ഇതൊക്കെ ഇട്ടിട്ട്. പിന്നെ ഈ പന്നികൾ ഒരുവിധം എല്ലാ ഐറ്റംസും കഴിക്കും. ഈ ചെറുനാരങ്ങ, ഓറഞ്ച് ഐറ്റം അല്ലാതെ എന്തായാലും ഇപ്പൊ ഞാനിപ്പോ വാഴ വെട്ടിയിട്ട് കൊടുക്കുന്നുണ്ട്. വാഴന്റെ കന്ന്, പുല്ല് ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ്, ചക്ക അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകും. അപ്പൊ അങ്ങനെ ഒരു പ്രശ്നമില്ല. ഫുഡ് കണ്ടെത്തുക എന്നുള്ളത് തന്നെയാണ് മെയിൻ. ഓക്കെ. ഞാനൊരു ഡൗട്ട് കൂടിയും, ഈ സാധാരണ അധികം സാമ്പത്തിക സ്ഥിതി ഇല്ലാത്ത ഒരു കുടുംബം ഒരു 10-30 പന്നീനൊക്കെ അവർ തന്നെ സ്വയം വളർത്തിയെടുത്താൽ അവർക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വരുമാന മാർഗ്ഗം അതിന് കിട്ടുമെന്നുള്ളത് 100% ഉറപ്പാണോ? ശരിക്കും പറഞ്ഞാൽ ഒരു 10 എണ്ണം വളർത്തിയാൽ പോലും ഒരു കുടുംബത്തിന് സുഖമായിട്ട് ജീവിക്കാൻ പറ്റും. അതായത് ഒരു വർഷത്തിൽ നല്ല രീതിയിൽ നോക്കുകയാണെന്ന് വെച്ചാൽ 2 ബാച്ച് എടുക്കാൻ പറ്റും. നല്ല കുഞ്ഞുങ്ങളും നല്ല ബ്രീഡ് കുട്ടികള്, നല്ല രീതിയിൽ ഫുഡ്, അത്ര നല്ല രീതിയിൽ നോക്കുകയാണെങ്കിൽ 2 ബാച്ച്, അതായത് 20 എണ്ണത്തിന് നമുക്ക് കിട്ടും. 10 എണ്ണത്തിന് 2 ബാച്ചായിട്ട് ഇടുമ്പോൾ 20 എണ്ണത്തിന് കിട്ടിയാൽ അപ്പൊ എങ്ങനെ പോയാലും നമുക്ക് തന്നെ ലോക്കൽ സെയിൽ ചെയ്യുകയാണെന്ന് വെച്ചാൽ ഒരു 2.5 ലക്ഷം രൂപ കിട്ടും. അതായത് 20 എണ്ണത്തിന് വളർത്തിയ ആ 2 ഒരു 50,000 അല്ലെങ്കിൽ ഒരു 60,000 പോയാൽ പോലും 1,90,000 രൂപ കിട്ടുകയാണ്. അപ്പൊ ഈ 10 എണ്ണത്തിന് വളർത്തുന്ന അവസ്ഥയാണ്. ധർമ്മേട്ടൻ പറഞ്ഞ ഈ ബാച്ചിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായി. എന്താണ് ബാച്ച് എന്ന് ഒന്ന് പറഞ്ഞു കൊടുക്കുക, കാരണം മനസ്സിലാവുന്നില്ല, ചിലവർക്ക് മനസ്സിലാവില്ല. നമുക്ക് ഇപ്പൊ കിട്ടുന്ന കുട്ടികൾ ഒരു 45 to 50 ദിവസം പ്രായമുള്ള കുട്ടികൾ തന്നെയാണ് നമുക്ക് കിട്ടുക. ഓക്കെ. ആ കുട്ടീനെ 6 മാസം വളർത്തിയുണ്ട് വെച്ചെങ്കിൽ അവരുടെ വളർച്ചാ നിരക്ക് നോക്കുകയാണെന്ന് വെച്ചെങ്കിൽ ഒരു 100 കിലോന്റെ മേലെ ആയിട്ട് അപ്പൊ നമുക്ക് കൊടുക്കാം. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒരു വർഷത്തിൽ 12 മാസം, അങ്ങനെ 6 മാസത്തെ ഒരു ഗ്രൂപ്പ് ഇട്ടു. അത് കഴിഞ്ഞു അടുത്ത 6 മാസം ഇട്ടു. അങ്ങനെ അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. അതായത് അപ്പൊ നമ്മുടെ ഒരു പന്നിക്കുട്ടീനെ വാങ്ങുമ്പോൾ ഏകദേശം നമുക്ക് വാങ്ങുന്ന സമയത്ത് അതിന്റെ വെയിറ്റ് എന്ന് പറയുന്നത് ഏകദേശം എത്ര ഉണ്ടാവും? ബോഡി വെയിറ്റ് 10 to 20 ഉണ്ടാവും. 10 to 20 കിലോ ഉണ്ടാവും. അതായത് എവിടുന്നാണ് ഈ കുട്ടികളെ നമുക്ക് കിട്ടുക? എവിടുന്നാണ് നമ്മൾ വാങ്ങുന്നത്? ഗവൺമെന്റിന്റെ രീതിയിലാണ് മണ്ണുത്തിയിൽ കിട്ടും. തൃശ്ശൂർ ജില്ലയിൽ തൃശ്ശൂർ മണ്ണുത്തിയിൽ കിട്ടിയെന്ന് അവിടെ ബുക്ക് ചെയ്താൽ നമുക്കൊരു 6 മാസത്തിന്റെ ഉള്ളിൽ കിട്ടും. പിന്നെ കുന്നംകുളത്ത് നമുക്ക് ലഭിക്കും. കുന്നംകുളം മൃഗാശുപത്രി. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം എന്താ വെച്ചാൽ ഇത് പുതിയ ഈ സംരംഭത്തിലേക്ക് വരാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് ഈ കുട്ടികളെ എവിടെ നിന്ന് കിട്ടുക ചിലപ്പോൾ ഒരു ചെറിയ കൺഫ്യൂഷൻ ഉണ്ടാവും. ഗവൺമെന്റിന്റെ തന്നെ ഉത്പാദനം അവർ ചെയ്യുന്നുണ്ട്. മണ്ണൂത്തി വെറ്റിനറി ഹോസ്പിറ്റലിൽ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ കുന്നംകുളം
മൃഗാശുപത്രിയിലും ഇത് ഇവർ കുട്ടികളെ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. കുന്നംകുളത്തെ റേറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ റേറ്റ് 300 രൂപയാണ് ലൈവ് വെയിറ്റ് കിലോ. മണ്ണുത്തിയിൽ 250 രൂപ. 250 രൂപ. പിന്നെ പുറത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ലൈവ് വെയിറ്റിനല്ല പ്രൈവറ്റ് ആൾക്കാരൊക്കെ കിട്ടുക. അവര് ഒരു ഗ്രൂപ്പ് പ്രസവിച്ചിട്ടുണ്ടെങ്കിൽ അത് മാറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടുക 50 ദിവസം പ്രായമായിട്ടുള്ളതിന്. അപ്പൊ അത് 4000 രൂപ മുതൽ 5000, 5250 രൂപ വരെ പല മാർക്ക് റേറ്റിന് കിട്ടും. അത് അവരുടെ വളർച്ചയൊക്കെ നോക്കിയിട്ടാണ്. അതായത് അപ്പോൾ ഒരു പന്നിയുടെ വിൽപ്പന എന്ന് പറയുന്നത് സെയിൽ ചെയ്യാനുള്ള കാലഘട്ടം എന്ന് പറയുന്നത് ഏകദേശം ഒരു 6 മാസമാണ്. 6 മാസം. കുറച്ചെണ്ണത്തിനെ വളർത്തണവർക്ക് ഈ 10 എണ്ണത്തിനെ വളർത്തണുള്ള വെച്ചെങ്കിൽ 6 മാസം. ആ നേരം എണ്ണം കൂടുമ്പോ 6 എന്നുള്ളത് 8ലേക്കൊക്കെ മാറും. അതായത് ഏകദേശം ഒരു ശരാശരി കണക്കെടുക്കുകയാണെങ്കിൽ ഒരു 6 മാസം കൊണ്ട് ഒരു 100 കിലോ ഒക്കെ എത്തും. എന്തായാലും 120 കിലോ വരെ എത്തും. ഓക്കെ. അതിന്റെ മേലേക്ക് ഒരു 120, 130 എന്തായാലും അത് ഷുവറായിട്ട് എത്തും. ധർമ്മേട്ടാ, അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് ചോദിക്കാനുള്ളത്, നമുക്ക് അറിയാനുള്ള കാര്യം എന്താ വെച്ചാൽ നമുക്ക് ഇതിൻ്റെ ഫുഡും അതേപോലെ തന്നെ വേസ്റ്റും, ഈ ഫുഡ് എവിടെ നിന്നാണ് കിട്ടുന്നത്? അതായത് ഏതൊക്കെ സമയത്താണ് നമുക്ക് അത് പോയി കളക്ട് ചെയ്യാൻ പറ്റുക, ഏതൊക്കെ ഏരിയാസിൽ നിന്നാണ് നമ്മളത് എടുക്കുന്നത്, എത്രത്തോളം ക്വാണ്ടിറ്റി നമ്മൾ എടുക്കുന്നുണ്ട്, അതേപോലെ തന്നെ ഈ വേസ്റ്റ് മാനേജ്മെൻറ്റ് എങ്ങനെയാണ് ഇതിൻ്റെ ഈ ഫുഡിൻ്റെ വേസ്റ്റ് കിട്ടണത് നമ്മളിപ്പോൾ കൂടുതലായിട്ട് ഹോട്ടല്, പിന്നെ ബേക്കറി, ഹോസ്പിറ്റൽ ക്യാൻറ്റീൻ അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നാണ് ഫുഡ് വേസ്റ്റ് വരുന്നത്. പിന്നെ ഒരു എണ്ണത്തിന് ഒരു 5 കിലോ ആവറേജ് വേണം ഒരു ദിവസം. ഇത്തിരി വലുപ്പമാകുമ്പോൾ 5 കിലോ എന്നുള്ള കണക്കാക്കി. അപ്പൊ അതിനുള്ള വേസ്റ്റ് നമ്മൾ കണ്ടെത്തി ചെയ്യാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തില് കുറേശ്ശെ കോഴി വേസ്റ്റ് കൊടുക്കണം, അല്ലാതെ വേറെ ഒന്നുമില്ല. പിന്നെ പകല് നമ്മൾ ഇട്ട് കൊടുക്കണത് ആവിൽ മില്ലിലെ തവിട്, പിണ്ണാക്ക്, കല്ലുപ്പ്, മഞ്ഞപ്പൊടി ഇതൊക്കെ മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കും. പിന്നെ വാഴ എന്തൊക്കെ ഇട്ടെന്ന് വെച്ചാൽ കംപ്ലീറ്റ് കാര്യങ്ങളാണ് കൊടുക്കുന്നത്. സാധാരണ രീതിയിൽ നമ്മൾ ഈ കാര്യങ്ങളാണ് ചെയ്തിരുന്നത്. പിന്നെ സ്കൂളിലുള്ള ടൈമാണ് വെച്ചാൽ സ്കൂളിൽ നിന്ന് അത്യാവശ്യം ഫുഡ് വേസ്റ്റ് വരും. കുട്ടികൾ എന്തായാലും കുട്ടികൾ കഴിച്ചാൽ കുറച്ച് ബാക്കി, അങ്ങനെയൊക്കെയാണ് ഇത് ഫുഡിനെ കണ്ടെത്തുന്നത്. ഓക്കെ. ഇതിന്റെ ഈ മാനേജ്മെന്റ് എങ്ങനെ, വേസ്റ്റ് മാനേജ്മെന്റ് ഇപ്പൊ നേരത്തെ നമ്മൾ സൂചിപ്പിച്ചു, ബയോഗ്യാസിന്റെ പ്ലാന്റിന്റെ കാര്യം സൂചിപ്പിച്ചു. അപ്പൊ അതെങ്ങനെയാണ് അതിന്റെ പ്രവർത്തനം, അതിന്റെ കാര്യങ്ങൾ എങ്ങനെയാണ്? ഇപ്പൊ ബയോഗ്യാസ് പ്ലാന്റ് നമ്മൾ ചെയ്തിട്ടുള്ളത് ഒരു 6 ക്യൂബിക്കിന്റെ പ്ലാന്റ് ഇവിടെ ചെയ്തിട്ടുണ്ട്. 6 ക്യൂബിക് എന്ന് പറഞ്ഞാൽ 6 ക്യൂബിക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു പ്ലാന്റിന്റെ ഓരോന്നിന്റെ കണക്കാണ്. 2 മുതലാണ് സ്റ്റാർട്ട് ചെയ്യണത്. പിന്നെ ഇവിടെ ഒരു പോർട്ടബിൾ ഒക്കെ ഇരിക്കുന്നുണ്ട്, അത് ഒന്നും ഇതിൽ പറ്റില്ല. നമുക്ക് ഡയറക്റ്റ് കൂട് വാഷ് ചെയ്തിട്ടുള്ള വെള്ളവും കാസ്റ്റും ഫുഡും എത്രയാണ് വരുന്നത് വെച്ചാൽ ഒരു 90% ആയിരിക്കും കടത്തിവിടാൻ പറ്റും. ഈ കോഴി വേസ്റ്റ് ഒക്കെ ഇട്ട് കൊടുക്കുമ്പോ നമ്മളത് വേസ്റ്റ് മാനേജ്മെന്റ് വേറെ രീതിയിൽ ചെയ്യണം. കൊണ്ടെടുത്തിട്ട് അത് നമുക്ക് ഇനാക്കുലം ബാക്ടീരിയ ഒക്കെ ഉണ്ട്, ആ ബാക്ടീരിയ ഇട്ടിട്ട് അത് പൊടിച്ചു വരാനുള്ള ഒരു സൗകര്യം ചെയ്യണം. അതൊക്കെയാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. കോഴി വേസ്റ്റ് കൊടുത്താൽ തന്നെ നമുക്ക് ഈ കാട്ടത്തിനാണെങ്കിലും മൂത്രത്തിനാണെങ്കിലും മണം കൂടും. അപ്പൊ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പൊ പിന്നെ നമ്മള് ഇവർക്ക് ഈ സ്മെല്ല് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള പൗഡറുകളൊക്കെ ഉണ്ട്. അതായത് ഫീഡ് പീസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പ്രൊഡക്റ്റ് ഉണ്ട്. അത് നമ്മൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ കാട്ടത്തിനാണെങ്കിലും മൂത്രത്തിനാണെങ്കിലും മണം കുറയും. പിന്നെ കാഷ്ടം വളരെ ഡ്രൈ ആയിട്ടാണ് വരിക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതൊക്കെ നമ്മൾ ഇതൊന്ന് പഠിച്ചെടുക്കണതാണ്. ഏറ്റവും ആദ്യം നമുക്ക് ഇതൊന്നും അറിയില്ല. നമ്മള് കുറെ തിന്നാട്ട് കൊടുക്കും, അവര് കുറെ വേസ്റ്റ് ആക്കി കളയും. അങ്ങനെയാണ് അതിന്റെ. അല്ല, അപ്പൊ ഇതിൽ ഞാനൊരു കാര്യം ചോദിക്കണമെന്ന് വെച്ചാൽ, നമുക്ക് ഇതിന്റെ അപ്പൊ നിങ്ങൾ പറഞ്ഞു ഈ മണം ഉണ്ടാവും എന്ന് പറഞ്ഞു ഇതിന്റെ, അപ്പൊ അതിൽ വൃത്തി എന്ന് പറയണത് ഏറ്റവും ഒരു ശ്രദ്ധിക്കേണ്ട കാര്യമാണ് അല്ലെ? അപ്പൊ അതിന് നമ്മൾ എങ്ങനെയാണ് കൂട് കഴുകണ രീതി, എങ്ങനെയാണ് എത്ര വട്ടം കഴുകണ ഒരു ദിവസം, എങ്ങനെയാണ് അതിന്റെ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ്? കൂട് വേനൽക്കാലാണെങ്കിൽ ഒരു 3 നേരം കഴുകാം. വർഷക്കാലാണെങ്കിൽ 2 പ്രാവശ്യമെങ്കിലും കഴുകണം, രാവിലെയും വൈകുന്നേരം. ഇല്ലെങ്കിൽ എന്താ സംഭവിച്ചെങ്കിൽ ഇവര് ഈ മൂത്രം ഒഴിക്കണത് കാട്ടണത് അതിൽ തന്നെ കിടന്നിട്ട് ഇവരെ മേത്തെ മൊത്തം ഇതായിട്ട് സ്മെല്ല് ഭയങ്കരമായിട്ട് കൂടും. അപ്പൊ അത് കുറയ്ക്കണമെങ്കിൽ 2 നേരം കഴുകണതാണ് ഏറ്റവും നല്ലത്. വേനൽക്കാലത്ത് ഉച്ചയ്ക്ക് ഒന്ന് വെള്ളം അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ചൂട് സഹിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ അത് ഭയങ്കരമായിട്ടുള്ളൊരു കാര്യമാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നന്നായിട്ട് ക്ലീൻ ചെയ്യണം എപ്പോഴും. നമ്മുടെ 100% ക്ലീനിങ് ആയിരിക്കണം ഇതിന്റെ ചുറ്റുപാട്. ഇത് നിൽക്കുന്ന സംഭവങ്ങളെല്ലാം ഹൈജീനിക് ആയിരിക്കണം. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ധർമ്മേട്ട, അതേപോലെ തന്നെ നമ്മൾ വീട്ടിലാണല്ലോ നമ്മൾ ഫാം, അപ്പോൾ നമ്മൾ ഈ ചുറ്റുപാടൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം എന്തായാലും. കാരണം കംപ്ലയിൻസ് പോകാൻ പാടില്ല, അത്തരം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ ഈ ചുറ്റുപാടുകൾ നമ്മളൊരു ഫാം നമ്മൾ വീടിനോട് ചേർന്ന് ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് ചുറ്റുപാട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, എന്തൊക്കെയാണ് മെയിൻ? ചുറ്റുപാട് ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വേസ്റ്റ് രാത്രിയിൽ കൊടുക്കുക. ഒരു 10 മണിക്ക് ഫുഡ് വേസ്റ്റ് കാര്യങ്ങൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് പുലർച്ചെ ആകുമ്പോഴേക്കും ഇട്ടുണ്ടെച്ച് അത് നമ്മൾ കോരി എടുത്തിട്ട് ബാലൻസ് ഉണ്ടെച്ച് കോരി എടുത്തിട്ട് കൂട് കഴുകിണ്ടെച്ച് തന്നെ അത്യാവശ്യം വൃത്തിയും ഉണ്ടാവും. പിന്നെ ഇപ്പൊ നമ്മുടെ ഫാം നിൽക്കുന്നത് വീടും തമ്മിൽ ഒരു 15 മീറ്ററിന്റെ വ്യത്യാസം. എന്നാലും ചെറിയ മണം ഉണ്ടാവും. എന്താ വെച്ചാൽ ഇല്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ മണം ഇല്ലാതെ ആക്കണതാണ് നമ്മുടെ കഴിവ്.
അപ്പൊ അതായത് കൂടെ എപ്പോഴും ഡ്രൈ ആയിട്ട് കിടക്കുക, പിന്നെ പരമാവധി 2 നേരം കഴുകുക, ഇവരെ മേത്തൊന്നും ഇല്ലാതെ കുളിപ്പിക്കുക. അതായത് കഷ്ടം മറ്റോ കാര്യങ്ങളും ഇല്ലാതെ അന്നാ തന്നെ നമ്മൾ രക്ഷപ്പെട്ടു. അതില്ലാത്തോടത്തോളം കാലം യാതൊരു രക്ഷയില്ല. പിന്നെ ഇത് പന്നി ഫാമും പിന്നെ മറ്റു വീടുകൾ തമ്മിലുള്ള അകലെ 50 മീറ്റർ ഒക്കെ പറയണത്. 50 മീറ്റർ അല്ല, 100, 150, 200 മീറ്റർ ഉണ്ടായിക്കോട്ടെ, അതാണ് ഏറ്റവും ബെസ്റ്റ്. പിന്നെ നമ്മുടെ അറിവിൽ തന്നെ ഇപ്പൊ ഒരു ഫാം ഉണ്ട് വീടിന്റെ ഉമ്മർത്ത് ചെയ്തിട്ടുള്ളത്, തൊഴുത്തൊക്കെ ചെയ്യണം. അതൊക്കെ അവര് അത്രയും നീറ്റായിട്ട് കൊണ്ടുനടക്കുകയാണ്. അപ്പൊ അതില് എപ്പോഴും അകലം പാലിച്ചിട്ടുള്ള വീടുണ്ട് വെച്ചെങ്കിൽ സുഖമാണ്. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഇത് തുടങ്ങിയിട്ട് വല്ല കംപ്ലൈൻസ് കംപ്ലൈൻസ് അങ്ങനെയൊന്നും വന്നിട്ടൊന്നുമില്ല. നല്ല ഇഷ്ടമായിട്ടും ഇതേവരെ പ്രശ്നങ്ങളൊന്നും, കാരണം അത്രയും നല്ല രീതിയിൽ ക്ലീൻ ആയിട്ടാണ്. അത്ര ഹൈജീനിക് അല്ലെങ്കിലും ഒരുവിധം നമ്മള് ശ്രദ്ധ കൊടുക്കും. അതായത് ചുറ്റുപാട് യാതൊരു ശല്യം അവർക്ക് ഇതുകൊണ്ട് ഒരു ദോഷവും ഇല്ലാത്ത രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. അത് മതി. ഒരു 90% അങ്ങനെയാണ്. പക്ഷേ ചില ടൈമില് ഡിസംബർ പോലുള്ള മഞ്ഞുള്ള ടൈമിലൊക്കെ എന്തായാലും ഒരു മണം വരും. അതിന് പിന്നെ മണം വരാതിരിക്കാൻ കശുവണ്ടിയുടെ തൊണ്ട് കിട്ടും. അത് കരിയിലിട്ടിട്ടുണ്ട് വെച്ച് കഴിഞ്ഞാൽ അതിന് ഒരു പുക വന്നുണ്ട് വെച്ച് കഴിഞ്ഞാൽ ആ കശുവണ്ടിയുടെ സ്മെല്ല് കാര്യം. ഇതിൽ നമ്മൾ ഈ ഫാം തുടങ്ങുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം എന്താ വെച്ചാൽ ഇതിനെതിരെ കൂടുതലും എനിക്ക് എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് ഏകദേശം ഫാമുകൾ തുടങ്ങിയിട്ട് 100-ൽ 50% ക്ലോസ് ചെയ്യേണ്ടി വന്നിട്ടുള്ള ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ്. ചുറ്റുപാട്, അതേപോലെ തന്നെ ഇവരുടെ കംപ്ലയിൻസ് പഞ്ചായത്തിലേക്ക് പോകും, അതേപോലെ തന്നെ ഹെൽത്തിലേക്കൊക്കെ പോകുന്ന കംപ്ലയിൻസ് ആണ് ഏറ്റവും കൂടുതൽ ഫാം പൂട്ടാനുള്ള കാരണം. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ അത്തരം ഒരു ഏരിയ നമ്മൾ തിരഞ്ഞെടുക്കണം. അതായത് പുറമെ നല്ല വലിയ രീതിയിലാണ് ഫാം നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ, പിഗ് ഫാം ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അത്തരത്തിലുള്ള ഒരു ഏരിയ, കംഫർട്ടബിൾ ആയിട്ടുള്ള ഏരിയ തീർച്ചയായും നിങ്ങൾ നോക്കി കണ്ടെത്തി തിരഞ്ഞെടുത്താലാണ് ഈ ഫാം വിജയകരമായി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. രണ്ടാമത്തെ കാര്യം, നമ്മൾ വീടിൻ്റെ ബാക്കിലാണ്, നമ്മൾ വീടിനോട് ചേർന്നിട്ടാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോട് ചേർന്നിട്ടാണ് നിങ്ങൾ ഫാം ചെയ്യുന്നുണ്ടെങ്കിൽ ധർമ്മേട്ടൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് നിങ്ങൾ കേട്ടിട്ടുള്ളതാണ്. അത് ഫോളോ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. തന്നെ നമുക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്, ഈ പന്നികൾക്ക്, കാരണം അറിയാം നമുക്ക് എല്ലാ ജീവികൾക്കും അസുഖങ്ങൾ വരും, ഓരോ സമയത്ത് ഓരോ പ്രത്യേകതര അസുഖങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പന്നികൾക്ക് വരുന്ന അസുഖങ്ങൾ എന്തൊക്കെയാണ്, അതെങ്ങനെയൊക്കെയാണ് അതിന് നമ്മൾ പ്രിക്കോഷൻസ് എടുക്കേണ്ടത്, എന്തൊക്കെയാണ് നമ്മൾ മുൻകരുതൽ എടുക്കേണ്ടത്, അത്തരം കാര്യങ്ങളൊന്ന് പറയാമോ? പന്നികൾക്ക് നമ്മൾ ഇപ്പൊ ഫാറ്റിംഗ് യൂണിറ്റില് ഓവറായിട്ടുള്ള അസുഖങ്ങളൊന്നും വരില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാം വാക്സിനേഷൻ കഴിഞ്ഞിട്ടുള്ള പന്നിക്കുട്ടികൾ തന്നെയാണ് ഗവൺമെന്റ് എന്നാണെങ്കിലും പുറത്തുനിന്നാണെങ്കിലും 90% ഗവൺമെന്റിന്റെ 100% വാക്സിനേഷൻ എടുത്തിട്ടുണ്ടാവും. പന്നിപ്പനിക്കുള്ളത്, കുളമ്പ് രോഗത്തിനുള്ളത്, അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ടാണ് കിട്ടുന്നത്. പിന്നെ ഇവിടെ വന്നതിന് ശേഷം ഈ കുട്ടികൾ തമ്മിലുള്ള പ്രശ്നങ്ങളാണ് ഉണ്ടാവുക. അതായത് അവര് പല തള്ളടയും തന്തരയും കുട്ടികളാണ് ഉണ്ടാവുക. ആ കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും കടി കൂടിയിട്ടുള്ള നേരത്തെ ഒരു വീഡിയോ, അതെ, വാല് കടിച്ചു മുറിച്ച നേരത്തെ നമ്മൾ കണ്ടു. ഇത് അവര് തമ്മിലുള്ള ഒരു അറ്റാക്കിങ്, വാല് ചെവി കടിച്ചു മുറിക്കും. പിന്നെ ഒരാൾ ഇത്തിരി ക്ഷീണമുള്ള ഒരാളാണ്, അല്ലെങ്കിൽ ഇത്തിരി പോരാത്തവനാണെങ്കിൽ അവനെ തട്ടി അവര് ലെവൽ ചെയ്യും. അപ്പൊ അങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് കൂടുതൽ വരുന്നത്. പിന്നെ ഇവർക്ക് കുളമ്പ് രോഗമാണ് കണ്ടുവരുന്നത്. കുളമ്പ് രോഗത്തിനുള്ള വാക്സിനേഷൻ ഒക്കെ 6 മാസം കൂടുമ്പോൾ ഗവൺമെന്റ് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അത് അത്ര വിഷയമുള്ള കേസല്ല. പിന്നെ ചെറിയ പനികളും കാര്യങ്ങളൊക്കെ വരുമ്പോ അതൊക്കെ നമുക്ക് ഇതിന്ന് എക്സ്പീരിയൻസ് ആയിട്ട് വരുന്നതാണ്. ഇവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ അങ്ങനെയുള്ളതൊക്കെ. പിന്നെ വിരയുടെ മരുന്ന് കൃത്യമായിട്ട് കൊടുക്കണം, ഫാറ്റിനിങ് കൊടുക്കണം. അത് മാസത്തില് ഒരു തവണ കൃത്യമായിട്ട് ഇന്ന ഡേറ്റിന് കൊടുക്കണ വെച്ചെങ്കിൽ എല്ലാ മാസവും ഒരു 25-ാം തീയതി കൊടുക്കണ വെച്ചാൽ എല്ലാ മാസം 25-ാം തീയതി അത് ഡോസ് കൂട്ടിയിട്ടും കുറച്ചിട്ടും കമ്പനി മാറ്റിയിട്ടും കൊടുക്കണം. അത് കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ വളർച്ച നിരക്കും കാര്യങ്ങളും കൂടുതൽ കിട്ടും. നമ്മുടെ ഈ നിങ്ങളിപ്പോ നിങ്ങളുടെ ഈ ഫാം നിൽക്കുന്ന സ്ഥലത്തെ മൃഗാശുപത്രി നിങ്ങളൊക്കെ എങ്ങനെയാണ്, സപ്പോർട്ട് ഉണ്ടോ? എങ്ങനെയാണ് നിങ്ങൾക്ക്? മൃഗാശുപത്രിയിൽ നല്ല സപ്പോർട്ട് ഉണ്ട്. ആ ഒരു കുഴപ്പമില്ല. എന്താണെങ്കിലും നമ്മളൊന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മരുന്ന് തരാനാണെങ്കിലും മരുന്ന് ഇന്ന സാധനം അല്ലെങ്കിൽ ഇന്നത് കൊടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട് അവിടെ നല്ല സപ്പോർട്ട് ഉണ്ട്. അവിടെ ഇപ്പോഴുള്ള നമ്മുടെ വെറ്റിനറി ഡോക്ടറാണ് നമുക്ക് ഈ ഒരു സഹായം അടക്കം തന്നത്. സാജിദ മേഡാണ് നമുക്ക് ഫാം തുടങ്ങിക്കോളാൻ പറഞ്ഞിട്ടൊരു ഇത് തന്നത്. തുടങ്ങിയാലും വിജയിക്കുന്ന ആത്മവിശ്വാസം, എല്ലാവിധ സപ്പോർട്ടും തന്നു. മേഡം കുന്നംകുളത്ത് കുട്ടികളുണ്ടാവും നോക്കുക, എല്ലാം മണ്ണുത്തിയിലാണെങ്കിൽ ഇന്ന ടൈമിൽ ചെന്ന സാധനം അവിടുന്ന് ബുക്ക് ചെയ്തിട്ട് കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവിധ ഹെൽപ്പും തന്നിട്ടുണ്ട് അദ്ദേഹം തന്നെ. നമ്മളിപ്പോൾ നമ്മുടെ ഫാം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഫാറ്റിനിങ് മാത്രമേ ഉള്ളൂ അല്ലേ? ഈ ബ്രീഡിങ് കൂടി ആകുമ്പോൾ അതിന് എക്സ്ട്രാ ലാഭം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്തുകൊണ്ടാണ് നിങ്ങൾ ബ്രീഡിങ് ചെയ്യാത്തത്? അത് ബുദ്ധിമുട്ട് കൂടുതൽ പ്രശ്നങ്ങളുണ്ടാണ്, കൂടുതൽ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ്? സംഭവം ബ്രീഡിങ് സ്വല്പം കൂടി റിസ്ക് ഉണ്ട്. ഫാറ്റിനിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വലിയ റിസ്ക് ഇല്ല. അതായത് ഫുഡ് കൊടുക്കുക, വളർത്തുക, വലുതാക്കുക. ബ്രീഡിങ് ആവുമ്പോൾ നമുക്ക് ബ്രീഡ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് തന്നെ ഈ കുട്ടികളെ നിർത്താനും ഒരു പന്നിയെ പ്രസവിപ്പിക്കുകയാണെങ്കിൽ പ്രസവ കൂട്, ഇതിനെല്ലാത്തിനും ചെലവാണ്. എക്സ്പെൻസീവ് എന്ന് പറഞ്ഞാൽ വളരെ, ഒരെണ്ണത്തിന് എന്ന് പറഞ്ഞിട്ട് വെച്ച് കഴിഞ്ഞാൽ
ഒരു നല്ലൊരു ബ്രീഡിംഗ് ഫാം നടത്താണ് 10 എണ്ണത്തിൻ്റെനാണ് വെച്ചെങ്കിൽ ഒരു 30 ലക്ഷം രൂപ വരെ ചെലവ് വരും 10 എണ്ണത്തിൻ്റെ. അത്രയും ഹൈജീനിക് ആയിട്ട് ഒരു ഫ്ലോറിൽ ചെയ്തിട്ട് വരുമ്പോൾ ഇവർക്ക് കംപ്ലീറ്റ് എല്ലാം 90% ഫുള്ളി ഓട്ടോമാറ്റിക് ആണ്. ഫുഡ്, വെള്ളം, പിന്നെ ഇവര് കിടക്കണത് ഒരു പ്രത്യേകതരം ഫൈബറിന്റെ ഒരു കള്ളി തിരിച്ചിട്ടാണ്. വളരെ ശ്രദ്ധ വേണ്ടതാണ്. പിന്നെ ലൈറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം. കെയർ എന്ന് പറഞ്ഞാൽ അത്രയും കെയർ ആയിരിക്കണം. എന്നാലാണ് നമുക്ക് കുട്ടികളെ തന്നെ കിട്ടുള്ളൂ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഓപ്പൺ ആയിട്ടുള്ള ഒരു കൂട്ടിലാണെങ്കിൽ പന്നി പ്രസവവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ കുട്ടിയുടെ മേത്തേക്ക് തന്നെ വീണിട്ട് മരണനിരക്ക് കൂടാൻ സാധ്യതയുണ്ട്. അതിന് സ്പെഷ്യൽ കൂടുകളും കെയറും കാര്യങ്ങളൊക്കെ വേണം. അല്ലാതെ ഒരു 10 എണ്ണത്തിനോ 5 എണ്ണത്തിനോ വളർത്തുന്ന പോലെയല്ല ഒരു പ്രസവം എടുക്കാൻ പോണ വളരെ ബുദ്ധിമുട്ടാണ്. നമ്മളിവിടെ പ്രസവം എടുത്ത് നോക്കിയിട്ടുള്ളതൊക്കെ തന്നെയാണ്. പക്ഷെ ഈ റിസ്ക് കാരണം ഒഴിവാക്കിയതാണ്. ഇനി വീണ്ടും ചെയ്യാനൊന്നും ഇല്ല. ഇതന്നെ മതി, കുഴപ്പമില്ല. ബ്രീഡിങ് റിസ്ക് ആണ്. അല്ലെങ്കിൽ ബ്രീഡിങ് മാത്രമായിട്ട് 100% ശ്രദ്ധ അതിലേക്ക് കൊടുക്കുക. വേറൊരു പണിക്കൊന്നും പോവാതെ ബ്രീഡിപ്പിക്കുക മാത്രം. അപ്പോൾ ധർമ്മേട്ടനോട് ഞങ്ങളുടെ അവസാനത്തെ ചോദ്യം, അതായത് ചോദിക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, പുതിയതായി ഈ പിഗ് ഫാം തുടങ്ങാൻ ഒരുപാട് യുവ സംരംഭകരുള്ള സ്ഥലമാണ് നമ്മുടെ കേരളം എന്ന് പറയുന്നത് അല്ലേ. പ്രത്യേകിച്ച് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഒരുപാട് യുവാക്കൾ, നല്ല ആക്റ്റീവായിട്ടുള്ള യുവാക്കളുള്ള സ്ഥലമാണ്. അവർക്ക് ഈ ഫാമും കാര്യങ്ങളോടൊക്കെ നല്ല താല്പര്യമുള്ള ആളുകളാണ്. അപ്പോൾ അങ്ങനെ ഈ ഫാമിലേക്ക് കടക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകളോട് ഏട്ടന് പറയാനുള്ള മെയിൻ നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ് മെയിൻ നിർദ്ദേശങ്ങൾ എന്ന് പറയും? മെയിൻ നിർദ്ദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരുടെ ഒരു വാക്ക് കേട്ടിട്ട് എടുത്ത് ചാടരുത്. ഓക്കെ. പിന്നെ ചെയ്യുമ്പോൾ നല്ലതായിട്ട് ചെയ്യണം. അതായത് എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ട് വേണം ഫാമിൽ ചെയ്യാൻ. അതായത് ഞാൻ എല്ലാ കാര്യങ്ങളും ഉദ്ദേശിച്ചത് കൂടിന്റെ പണി, ബയോഗ്യാസിന്റെ പ്ലാന്റിന്റെ പണി, എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ട് കുട്ടികളെ ഇറക്കിയിട്ട് ഫുഡ് വരെ കണ്ടെത്തിയിട്ട് വേണം. അതായത് ഫുഡ് വരെ കണ്ടെത്തിയതിനു ശേഷമാണ് കുട്ടികളെ ഇറക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമ്മളിത് പിന്നാക്കാൻ പോകുള്ളൂ. ഫുഡ് നമ്മൾ വിചാരിക്കുമ്പോൾ ഓടി ചെന്നിട്ട് കിട്ടുന്നു, ഫുഡ് എവിടെ നിന്നും കിട്ടില്ല. 10 കൊല്ലമായിട്ടും 18 കൊല്ലമായിട്ടും 15 കൊല്ലമായിട്ടും എടുത്തുകൊണ്ടിരിക്കുന്ന ഹോട്ടലുകളാവും. ഫുഡിന്റെ ലഭ്യത 100% ഉറപ്പാക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ കുട്ടികളെ ഇറക്കാൻ പാടുള്ളൂ. പിന്നെ തട്ടി കൂട്ടിയിട്ടൊരു ഷെഡ് കെട്ടിയിട്ട് തുടങ്ങരുത്. ചെയ്യുമ്പോ 10 എണ്ണ ചെയ്യണുള്ളൂ വെച്ചെങ്കിൽ അത് നല്ല വൃത്തിയും വെടുപ്പിലും കാര്യങ്ങളായിട്ട് ചെയ്യണം, പക്കയായിരിക്കണം. അല്ലെങ്കിൽ എന്താ ബുദ്ധിമുട്ടുണ്ട് വെച്ചെങ്കിൽ നമുക്ക് പിന്നെ ഇതിന്റെ പിന്നാലെ നടക്കാനേ പറ്റുള്ളൂ, കൂടിന്റെ മെയിൻ്റെനൻസ് ചെയ്യാനും മറ്റു കാര്യങ്ങൾക്കും. ഇതിങ്ങനെ നല്ല രീതിയിൽ ചെയ്ത് വെച്ചെങ്കിൽ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഫുഡ് കണ്ടെത്തിയതിന് ശേഷം മാത്രം തുടങ്ങുക. പിന്നെ പന്നി ഫാം ആയിക്കോട്ടെ. പിന്നെ ഈ പുതിയ ആളുകൾക്ക് നിങ്ങൾക്ക് കൊടുക്കാനുള്ള 100% നിങ്ങൾക്ക് അതൊരു ലാഭകരമാവുന്ന 100% ഉറപ്പാണ്. ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ യാതൊരു ഈ 4 വർഷമായിട്ട് നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല. അപ്പൊ ഇതിന്റെ മുന്നേ ഒരു 15 കൊല്ലം മുന്നേ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതല്ലാതെ ഇന്നവർക്ക് ഇത് വിൽക്കാനുള്ള യാതൊരു ബുദ്ധിമുട്ടില്ല. സെയിലാണല്ലോ നമുക്ക് മെയിൻ. മാർക്കറ്റിംഗ് ഓക്കെയാണ്. ഇനി പുതിയതായിട്ട് വല്ലതും എന്തൊക്കെ ചെയ്യാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്? വേറെ കാര്യങ്ങൾ പറഞ്ഞാൽ നമ്മള് ഏറ്റവും ആദ്യം നമുക്ക് പശുവിനായിട്ടുള്ളതാണ് ബന്ധം നമുക്ക് വിടാൻ പറ്റില്ല. ഇപ്പൊ തൊഴുത്തിന്റെ പണി കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു 5 എണ്ണത്തിനുള്ള അത്യാവശ്യം ഹൈജീനിക് ആയിട്ടുള്ള ഒരു തൊഴുത്താണ്. അതായത് ഫുള്ളി ഓട്ടോമാറ്റിക് ഡ്രിങ്കിങ് സിസ്റ്റം മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളത്. പിന്നെ 2 ചെറിയ കുളങ്ങൾ ചെയ്യുന്നുണ്ട്, നെട്ടർ പോലുള്ള മീനെ വളർത്താൻ. അത് ഒന്ന് ഇതാണ് ബാക്കിൽ കാണുന്നത്, അത് പഴയ കൂട് ഒരു രീതിയിലേക്ക് മാറ്റിയതാണ്. പിന്നെ അവിടെ താഴെ ഇട്ടുണ്ട്, കുഴി എടുത്തിട്ട് ഇതാക്കി സെറ്റാക്കിയിട്ടുണ്ട്. മഴ പെയ്തോട് കൂടിയിട്ട് മീനിന്റെ പരിപാടി തുടങ്ങും. പിന്നെ ഓൾറെഡി നമുക്കുള്ളത് തന്നെയാണ് വാഴയും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. അങ്ങനെ ഒരു കൂടുതലായിട്ടൊന്നും ചിന്തിച്ചിട്ടില്ല. അപ്പം നെക്സ്റ്റ് എന്ന് പറയുന്നത് മീൻ വളർത്തലും അതേപോലെ തന്നെ വീണ്ടും പഴയ പശുവിലേക്കുള്ളൊരു മാറ്റങ്ങള്. പിന്നെ ചെറുതായിട്ട് വാഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മളൊരു കൗണ്ടർ ഉദ്ദേശിക്കുന്നുണ്ട്. ഇനിയിപ്പോ ഈ പന്നീനെ കട്ട് ചെയ്ത് എല്ലാ ഞായറാഴ്ച എന്നുള്ള രീതിയിലേക്ക് സെയിൽ ചെയ്യാൻ വേണ്ടി ഒരു 2 മാസം കഴിഞ്ഞിട്ട് ഇത് ഒരുവിധം ആവില്ല തുടങ്ങി. വീട്ടിൽ തന്നെ നമുക്ക് അതിനുള്ള സൗകര്യങ്ങൾ ആളേനെ വെച്ചിട്ട് ചെയ്യാനുള്ള. അപ്പൊ എന്താ വെച്ചെങ്കിൽ നമുക്ക് ലോക്കലായിട്ട് ചെയ്യാം. ഇപ്പൊ ഒരു എങ്ങനെ പോയാലും 1 എണ്ണം വീതം എല്ലാ ഞായറാഴ്ചയും കട്ട് ചെയ്താൽ പോലും അത് സെയിലാവും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ട്. അപ്പൊ അതിന്റെ ബാക്കിയെല്ലാം നമുക്ക് ലോക്കൽ സെയിൽ, എന്താ പറയാ, ബൾക്ക് ആയിട്ടുള്ള സെയിലിലേക്ക് കൊടുക്കണ്ടോ. ലോക്കൽ സെയിലിൽ പരമാവധി പോണത് എത്ര വെച്ചെങ്കിൽ അതാണ് ഇനി മെയിൻ. അതാണ് മെയിൻ. അപ്പോൾ ധർമ്മേട്ടന് എല്ലാവിധ ആശംസകളും. നിങ്ങളുടെ എല്ലാ സംരംഭങ്ങളും നല്ല രീതിയിൽ മുന്നോട്ട് ദീർഘകാലം വിജയിച്ച് നന്നാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വീടിനോട് ചേർന്നിട്ട് വീടിന് ബാക്കിൽ നമുക്ക് എങ്ങനെയാണ് ഒരു പിഗ് ഫാം ഉണ്ടാക്കുക എന്നുള്ള നിർദ്ദേശങ്ങളും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ എത്തിച്ചത്. കൂടുതൽ ഈ വീഡിയോ അതേപോലെ തന്നെ ഇതിനെക്കുറിച്ച്, ഈ പിഗ് ഫാമിനെ കുറിച്ച് കൂടുതൽ സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ധർമ്മേട്ടൻ്റെ നമ്പർ ഞങ്ങൾ വീഡിയോയിൽ കാണിക്കുന്നതാണ്. എല്ലാവർക്കും അദ്ദേഹത്തിനെ വിളിച്ച് കോൺടാക്ട് ചെയ്ത് സംശയങ്ങൾ
ചോദിക്കാവുന്നതാണ്. അതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെ ഞങ്ങളുടെ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ തീർച്ചയായും ഞങ്ങളുടെ ചാനലിൽ കയറി എല്ലാ വീഡിയോസും കാണുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം നേർന്നുകൊണ്ട് ഗുഡ് ബൈ.